ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും PSC ബേസിക്സിൻ്റെ പുതിയൊരു അധ്യായത്തിലേക്ക് സ്വാഗതം. നമ്മൾ ഇന്ന് ഡിസ്കസ് ചെയ്യാൻ പോകുന്നത് IT നിന്നുള്ള ബേസിക് ആയിട്ടുള്ള കുറച്ച് ചോദ്യങ്ങളാണ്. ചോദ്യങ്ങളും അവയുടെ ഉത്തരങ്ങളുമാണ്. ഈ ചാനൽ ഇതുവരെയും സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം. കൂടാതെ ബെൽ ബട്ടൺ കൂടി പ്രസ് ചെയ്താൽ ഞാനിടുന്ന വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻസ് നിങ്ങൾക്ക് അപ്പോൾ തന്നെ ലഭിക്കുന്നതായിരിക്കും. ഓക്കെ, അപ്പോൾ നമുക്ക് ക്ലാസ് സ്റ്റാർട്ട് ചെയ്യാം. ഒരു കാര്യം ഞാൻ ആദ്യമേ പറയാം, ഇത് ബേസിക് നോളജാണ്. എന്തായാലും എല്ലാ എക്സാംസിനും, അത് ഡിഗ്രി ലെവലായാലും +2 ലെവലായാലും 10th ലെവലായാലും ചോദിക്കാൻ സാധ്യതയുള്ള ചോദ്യങ്ങളാണ് ഇതിനകത്ത് ഉൾപ്പെടുത്തിയിട്ടുള്ളത്. അറിയാവുന്നവരാണെങ്കിൽ നിങ്ങൾ ജസ്റ്റ് ഒന്ന് കണ്ടു നോക്കുക, അപ്പം നിങ്ങൾക്ക് ഇത് എത്രത്തോളം അറിയാമെന്നുള്ളത് മനസ്സിലാക്കാൻ പറ്റും. ഓക്കെ, ഫസ്റ്റ് ക്വസ്റ്റ്യൻ, ഇന്ത്യയിൽ ആദ്യമായി 4G നിലവിൽ വന്നത് എവിടെ? ഇന്ത്യയിൽ ആദ്യമായി 4G നിലവിൽ വന്നത് എവിടെ? കൊൽക്കത്തയിലാണ് ഇന്ത്യയിൽ ആദ്യമായി 4G നിലവിൽ വന്നത്. ഇനി കൊൽക്കത്ത ഓർമ്മിച്ച് വെച്ചേക്കണം, 4G നിലവിൽ വന്നത് കൊൽക്കത്തയിലാണ്. അടുത്തത്, കേരളത്തിൽ ആദ്യമായി 4G നിലവിൽ വന്നത് എവിടെയെന്ന് ചോദിച്ചാൽ അത് കൊച്ചിയിലാണ്. ഇതെങ്ങനെ നമുക്ക് കണക്ട് ചെയ്യാം? ഇന്ത്യയിൽ കൊൽക്കത്തയിൽ, കേരളത്തിൽ 4Gയിൽ. ഇപ്പോൾ രണ്ടും എന്താണ്? കോയാണ്. കൊൽക്കത്ത, കൊച്ചി. സോ കൊൽക്കത്തയും കൊച്ചിയാണ് 4G നിലവിൽ ആദ്യമായിട്ട് വന്നത്. നെക്സ്റ്റ്, കേരളത്തിൽ ആദ്യമായി 3G നിലവിൽ വന്നത് എവിടെയാണ്? കേരളത്തിൽ ആദ്യമായി 3G നിലവിൽ വന്നത് കോഴിക്കോടാണ്. കോഴിക്കോടാണ് ആദ്യമായിട്ട് 3G നിലവിൽ വന്നത്. ഇനി ഇന്ത്യയിലാണ് ആദ്യമായിട്ട് 3G നിലവിൽ വന്നത് ചോദിച്ചാൽ അത് ഡൽഹിയിലാണ്. ഓക്കെ, 3G ഇന്ത്യയിൽ ആദ്യം നിലവിൽ വന്നത് ഡൽഹിയിലാണ്. നെക്സ്റ്റ്, കേരളത്തിലെ ആദ്യ കമ്പ്യൂട്ടർവൽകൃത പഞ്ചായത്ത്, അതായത് ഫസ്റ്റ് കമ്പ്യൂട്ടറൈസ്ഡ് പഞ്ചായത്ത് ഇൻ കേരള ചോദിച്ചാൽ വെള്ളനാടാണ്. തിരുവനന്തപുരം ജില്ലയിലെ വെള്ളനാടാണ് കേരളത്തിലെ ആദ്യ കമ്പ്യൂട്ടർവൽകൃത പഞ്ചായത്ത്. ഇന്ത്യയിലെ ആദ്യ കടലാസ് രഹിത ഓഫീസ്, പേപ്പർ ഫ്രീ ഓഫീസ് ചോദിച്ചാൽ അത് സ്റ്റേറ്റ് IT മിഷനാണ്. സ്റ്റേറ്റ് IT, നമ്മുടെ കേരള സ്റ്റേറ്റ് IT മിഷനാണ് ഇന്ത്യയിലെ ആദ്യ കടലാസ് രഹിത ഓഫീസ്. നെക്സ്റ്റ്, സ്കൂൾ തലത്തിൽ നടപ്പിലാക്കി വരുന്ന കമ്പ്യൂട്ടർവത്കരണ പരിപാടി. ഓക്കെ, കമ്പ്യൂട്ടറൈസ്ഡ് പ്രോഗ്രാം ഇൻ സ്കൂൾ ലെവൽ ചോദിച്ചാൽ വിദ്യാവാഹിനിയാണ്. വിദ്യാവാഹിനിയാണ് സ്കൂൾ തലത്തിൽ നടപ്പിലാക്കി വരുന്ന കമ്പ്യൂട്ടർവത്കരണ പരിപാടി. ഗൂഗിൾ എർത്തിന് സമാനമായി ISRO വികസിപ്പിച്ചെടുത്ത സോഫ്റ്റ്വെയർ ആണ് ഭുവൻ. ഗൂഗിൾ എർത്തിന് സമാനമായി ISRO വികസിപ്പിച്ചെടുത്ത സോഫ്റ്റ്വെയർ ആണ് ഭുവൻ. നെക്സ്റ്റ്, ആദ്യ കമ്പ്യൂട്ടർ ഗെയിമാണ് സ്പേസ് വാർ. സ്പേസ് വാർ ആണ് ആദ്യ കമ്പ്യൂട്ടർ ഗെയിം. ഇന്ത്യയിലെ ആദ്യ ITI പാർക്ക് നമുക്ക് അഭിമാനിക്കാം എന്നുള്ളതാണ്. നമ്മുടെ തിരുവനന്തപുരത്തെ ടെക്നോ പാർക്കാണ്. ഇന്ത്യയിലെ ആദ്യ IT പാർക്ക് ടെക്നോ പാർക്ക് തിരുവനന്തപുരമാണ്. 1990-ലാണ് ഈ IT പാർക്ക് നിലവിൽ വന്നത്. 1990-ൽ. നെറ്റ്വർക്കുകളുടെ നെറ്റ്വർക്ക് എന്നറിയപ്പെടുന്നത് ഇന്റർനെറ്റ് ആണ്. നെറ്റ്വർക്കുകളുടെ നെറ്റ്വർക്ക് എന്നറിയപ്പെടുന്നത് ഇന്റർനെറ്റ് ആണ്. ഇനി ഇന്റർനെറ്റിന്റെ പിതാവെന്നറിയപ്പെടുന്നത് വിൻഡൻ സർഫാണ്. ഓക്കെ, വിൻഡൻ സർഫാണ് ഇന്റർനെറ്റിന്റെ പിതാവ്. ഇന്ത്യയിൽ ആദ്യമായി ഇന്റർനെറ്റ് കണക്ഷൻ നൽകിയ സ്ഥാപനം BSNL ആണ്. വിദേശ് സഞ്ചാർ നിഗം ലിമിറ്റഡ്, BSNL ആണ് ഇന്റർനെറ്റ് കണക്ഷൻ നൽകിയ ഇന്ത്യയിലെ ആദ്യ സ്ഥാപനം. ഇന്റർനെറ്റ് എഡിഷൻ ആരംഭിച്ച ആദ്യ മലയാളം പത്രം ചോദിച്ചാൽ അതിൻ്റെ ഉത്തരം ദീപികയാണ്. ഇന്റർനെറ്റ് എഡിഷൻ ആരംഭിച്ച ആദ്യ മലയാളം പത്രം ദീപികയാണ്. എല്ലാ പഞ്ചായത്തുകളും കമ്പ്യൂട്ടർവത്കരിച്ച ആദ്യ സംസ്ഥാനം തമിഴ്നാടാണ്. എല്ലാ പഞ്ചായത്തുകളും കമ്പ്യൂട്ടർവത്കരിച്ച ആദ്യ സംസ്ഥാനം തമിഴ്നാട്. ഇന്ത്യയിലെ ഏറ്റവും വലിയ IT കമ്പനി ചോദിച്ചാൽ TCS ആണ്. ടാറ്റ കൺസൾട്ടൻസി സർവീസ് ആണ് ഇന്ത്യയിലെ ഏറ്റവും വലിയ IT കമ്പനി. GPS അഥവാ ഗ്ലോബൽ പൊസിഷനിങ് സിസ്റ്റം, ഇതിൻ്റെ ഫുൾ ഫോം ചോദിച്ചിട്ടുണ്ട്. GPS അഥവാ ഗ്ലോബൽ പൊസിഷനിങ് സിസ്റ്റം വികസിപ്പിച്ചെടുത്ത രാജ്യം അമേരിക്കയാണ് GPS വികസിപ്പിച്ചെടുത്ത രാജ്യം. മുഴുവൻ വോട്ടർ പട്ടികയും കമ്പ്യൂട്ടർവത്കരിച്ച ഇന്ത്യയിലെ ആദ്യ സംസ്ഥാനം ഹരിയാനയാണ്. മുഴുവൻ വോട്ടർ പട്ടികയും കമ്പ്യൂട്ടർവത്കരിച്ച ഇന്ത്യയിലെ ആദ്യ സംസ്ഥാനം ഹരിയാനയാണ്. കേരളത്തിൽ നടപ്പിലാക്കിയ കമ്പ്യൂട്ടർ സാക്ഷരതാ പദ്ധതിയാണ്
അക്ഷയാണ് കേരളത്തിൽ നടപ്പിലാക്കിയ കമ്പ്യൂട്ടർ സാക്ഷരതാ പദ്ധതി. ഇത് മലപ്പുറം ജില്ലയിലാണ് ആദ്യമായിട്ട് നടപ്പിലാക്കിയത്. നമ്മുടെ അക്ഷയ പദ്ധതിയുടെ ബ്രാൻഡ് അംബാസിഡർ മമ്മൂട്ടിയാണ്. ഓക്കെ, നെക്സ്റ്റ്, ഇന്ത്യയിലെ ആദ്യ കമ്പ്യൂട്ടർ സാക്ഷരതാ ജില്ല. കമ്പ്യൂട്ടർ സാക്ഷരതാ പദ്ധതി നടപ്പിലാക്കിയത് മലപ്പുറത്താണ്. അങ്ങനെ ആദ്യമായിട്ട് കമ്പ്യൂട്ടർ സാക്ഷരത നേടിയ ജില്ല, ഇന്ത്യയിലെ തന്നെ ആദ്യ ജില്ല മലപ്പുറമാണ്. കേരളത്തിലെ ആദ്യ കമ്പ്യൂട്ടർ സാക്ഷരതാ പഞ്ചായത്ത് ചമ്രവട്ടമാണ് ആദ്യ കമ്പ്യൂട്ടർ സാക്ഷരതാ പഞ്ചായത്ത്. ഇന്ത്യയിലെ ആദ്യ പേയ്മെന്റ് പഞ്ചായത്ത് മഞ്ചേശ്വരമാണ്. ഇന്ത്യയിലെ ആദ്യ ഡിജിറ്റൽ സംസ്ഥാനം കേരളമാണ്. ഇത് ആദ്യമായിട്ട് പറഞ്ഞത് നമ്മുടെ രാംനാഥ് കോവിന്ദാണ്. ഇന്ത്യയിലെ ആദ്യ ഡിജിറ്റൽ സംസ്ഥാനമായിട്ട് കേരളത്തെ പ്രഖ്യാപിച്ചത്. ഗവൺമെന്റ് ഓഫീസുകളിൽ ഇമെയിൽ സംവിധാനം ഏർപ്പെടുത്തിയ ആദ്യ ഇന്ത്യൻ സംസ്ഥാനം ഗോവയാണ്. മനുഷ്യ കമ്പ്യൂട്ടർ എന്നറിയപ്പെടുന്ന വനിത ശകുന്തളാ ദേവിയാണ്. കാൽക്കുലേറ്ററിനേക്കാളും വേഗത്തിൽ കണക്കുകൂട്ടുന്ന മനുഷ്യ കമ്പ്യൂട്ടർ എന്നറിയപ്പെടുന്ന വനിത ശകുന്തളാ ദേവിയാണ്. ഇന്ത്യയിലെ ആദ്യ ഇന്റർനെറ്റ് സർവീസ് പ്രൊവൈഡർ സത്യമാണ് ഇന്ത്യയിലെ ആദ്യ ഇന്റർനെറ്റ് സർവീസ് പ്രൊവൈഡർ. ശബ്ദം കമ്പ്യൂട്ടറിലേക്ക് റെക്കോർഡ് ചെയ്യാൻ ഉപയോഗിക്കുന്ന ഉപകരണം. മൈക്രോഫോൺ. ഇനി തിരിച്ചു ചോദിക്കുകയാണ്, കമ്പ്യൂട്ടറിലുള്ള ശബ്ദത്തെ നമുക്ക് കേൾക്കുന്ന രീതിയിലാക്കി തരുന്ന ഉപകരണം ഏതാണ്? അത് സ്പീക്കറാണ്. നെക്സ്റ്റ്, ഇന്ത്യയിലെ ആദ്യ സൈബർ ഫോറൻസിക് ലാബ് ത്രിപുരയിലെ അഗർത്തലയിലാണ് സ്ഥിതി ചെയ്യുന്നത്. ഇന്ത്യയിലെ ആദ്യ സൈബർ പോസ്റ്റ് ഓഫീസ് ചെന്നൈയിലാണ്. ഇനി ഇന്ത്യയിലെ ആദ്യ സൈബർ ക്രൈം പോലീസ് സ്റ്റേഷൻ ബാംഗ്ലൂരാണ്. അപ്പോൾ സൈബർ പോലീസ് സ്റ്റേഷൻ എവിടെയാണ്? ബാംഗ്ലൂരാണ്. സൈബർ പോസ്റ്റ് ഓഫീസ് ചെന്നൈയിലാണ്. കേരളത്തിലെ ആദ്യ സൈബർ പോലീസ് സ്റ്റേഷൻ തിരുവനന്തപുരം ജില്ലയിലെ പട്ടത്താണ്. ഇന്ത്യയിലെ ആദ്യത്തെ സൈബർ കുറ്റവാളി ആസിഫ് അസീമാണ്. ഇനി രജിസ്റ്റർ ചെയ്ത ആദ്യ സൈബർ ക്രൈം ആരുടെ പേരിലാണ്? രജിസ്റ്റർ ചെയ്യപ്പെട്ട ആദ്യ സൈബർ ക്രൈം ആരുടെ പേരിലാണ്? ജോസഫ് മേരി ജാക്വഡിന്റെ പേരിലാണ് രജിസ്റ്റർ ചെയ്ത ആദ്യ സൈബർ ക്രൈം ഉള്ളത്. സീഡാക്കിന്റെ ആസ്ഥാനം എവിടെ? സീഡാക്കിന്റെ ആസ്ഥാനം മഹാരാഷ്ട്രയിലെ പൂനെയാണ് സീഡാക്കിന്റെ ആസ്ഥാനം. ഡോണ്ട് ബി എവിൾ എന്ന ആപ്തവാക്യം ഏത് കമ്പനിയുടേതാണ്? ഗൂഗിളിൻ്റെതാണ് ഡോണ്ട് ബി എവിൾ. ലാറി പേജും സെർജി ബ്രിനും ആണ് ഗൂഗിളിന്റെ സ്ഥാപകർ. ലാറി പേജ്, സെർജി ബ്രിൻ. ഇനി ഇതിന്റെ CEO ആരാണ്? ഇപ്പോഴത്തെ ഇന്ത്യക്കാരനായിട്ടുള്ള സുന്ദർ പിച്ചയാണ് നമ്മുടെ ഗൂഗിളിന്റെ CEO. നെക്സ്റ്റ്, 1975 ബിൽ ഗേറ്റ്സും പോൾ അലൻ എന്നിവർ ചേർന്ന് നിർമ്മിച്ച കമ്പനി. മറക്കരുത്, 1975 ബിൽ ഗേറ്റ്സ്, പോൾ അലൻ എന്നിവർ ചേർന്ന് നിർമ്മിച്ച കമ്പനി മൈക്രോസോഫ്റ്റ് ആണ്. മൈക്രോസോഫ്റ്റിന്റെ സ്ഥാപകർ ബിൽ ഗേറ്റ്സും പോൾ അലൻ. വർഷം 1975 ആണ്. ഇനി മൈക്രോസോഫ്റ്റിന്റെ CEO ആയ ഇന്ത്യക്കാരനാരാണ്? ന്യൂ CEO, അത് നമ്മുടെ സത്യ നഡെല്ലയാണ്. സത്യ നദെല്ലയാണ് ഇപ്പോഴത്തെ CEO മൈക്രോസോഫ്റ്റിന്റെ. അത് ഇന്ത്യക്കാരനാണ്. ഇനി ആപ്പിളിന്റെ സ്ഥാപകൻ സ്റ്റീവ് ജോബ്സ് ആണ് ആപ്പിളിന്റെ സ്ഥാപകൻ. കമ്പ്യൂട്ടറിൽ ഉപയോഗിക്കുന്ന സംഖ്യാ സമ്പ്രദായം അല്ലെങ്കിൽ കമ്പ്യൂട്ടറിന്റെ ഭാഷ ബൈനറി ഭാഷയാണ്. ഈ ബൈനറി ഭാഷ എന്ന് പറയുന്നത് 0, 1 കൊണ്ടുള്ളതാണ്. 1, 0 എന്നീ സംഖ്യകളാണ് ബൈനറി സംഖ്യകൾ. ഈ സംഖ്യകളെ നമ്മൾ ബിറ്റ് എന്ന് പറയും. അതായത് 1 ഒരു ബിറ്റാണ്, 0 ഒരു ബിറ്റാണ്. ഇങ്ങനെ നമ്പർ ഓഫ് ബിറ്റ്സ് ചേർന്നിട്ടുള്ളതാണ് ഈ ബൈനറി സംഖ്യകൾ എന്ന് പറയുന്നത്.
രാജ്യത്ത് വിവരസാങ്കേതിക വിദ്യ സുരക്ഷിതമായി ഉപയോഗിക്കുന്നതിനും അത് നിയന്ത്രിക്കുന്നതിനും വേണ്ടി പാർലമെന്റ് നടപ്പിലാക്കിയ നിയമമാണ് IT Act 2000. ഓക്കെ, IT Act 2000 എന്തിനു വേണ്ടിയിട്ടുള്ളതാണ്? രാജ്യത്ത് വിവര സാങ്കേതിക വിദ്യ സുരക്ഷിതമായി ഉപയോഗിക്കുന്നതിനും അത് നിയന്ത്രിക്കുന്നതിനും വേണ്ടി പാർലമെന്റ് നടപ്പിലാക്കിയ നിയമമാണ്. ഒക്ടോബർ 2000 ഒക്ടോബർ 17 ഈ IT Act നിലവിൽ വന്നത്. IT Act 2000 എന്നാണ് അറിയപ്പെടുന്നത്. ഓക്കെ, ലോക കമ്പ്യൂട്ടർ സാക്ഷരതാ ദിനം. രണ്ട് പ്രധാനപ്പെട്ട ദിനങ്ങളാണ് കമ്പ്യൂട്ടറുമായിട്ട് ബന്ധപ്പെട്ടത്. ലോക കമ്പ്യൂട്ടർ സാക്ഷരതാ ദിനം ഡിസംബർ 2-നാണ്. ഇനി അന്താരാഷ്ട്ര സൈബർ സുരക്ഷാ ദിനം നവംബർ 30-നാണ്. ഓക്കെ, അപ്പോൾ സാക്ഷരതാ ദിനം ഡിസംബർ 2-നാണ്. അന്താരാഷ്ട്ര സൈബർ സുരക്ഷാ ദിനം നവംബർ 30-നുമാണ്. ഇനി കമ്പ്യൂട്ടറിന്റെ പിതാവ് എന്നറിയപ്പെടുന്നത് ചാൾസ് ബബേജ് ആണ്. ഓക്കെ, കമ്പ്യൂട്ടറിന്റെ പിതാവ് ചാൾസ് ബബേജ് ആണ്. എന്നാൽ കമ്പ്യൂട്ടർ സയൻസിന്റെ പിതാവ് അലൻ ട്യൂറിംഗ് ആണ്. കമ്പ്യൂട്ടറിന്റെ പിതാവ് ചാൾസ് ബബേജ്, കമ്പ്യൂട്ടർ സയൻസിന്റെ പിതാവ് അലൻ ട്യൂറിംഗ് ആണ്. ഇനി WWW വേൾഡ് വൈഡ് വെബിന്റെ പിതാവ് ടിം ബെർണേഴ്സ്ലി ആണ്. ടിം ബെർണേഴ്സ്ലി ആണ് WWWന്റെ പിതാവ്. ഇനി മൗസ് കണ്ടുപിടിച്ചത് ഡഗ്ലസ് എംഗൽബർട്ട് ആണ്. ഡഗ്ലസ് എംഗൽബർട്ട് ആണ് മൗസ് കണ്ടുപിടിച്ചത്. ഇമെയിൽ കണ്ടുപിടിച്ചത് അല്ലെങ്കിൽ ഇമെയിലിന്റെ ഫാദർ എന്നറിയപ്പെടുന്നത് റേ ടോമിൻസൺ ആണ്. റേ ടോമിൻസൺ ആണ് ഇമെയിലിന്റെ ഫാദർ. അടുത്തത് ഫ്രീ സോഫ്റ്റ്വെയർ അഥവാ സ്വതന്ത്ര സോഫ്റ്റ്വെയറിന്റെ പിതാവ് റിച്ചാർഡ് സ്റ്റോൾമാൻ ആണ്. റിച്ചാർഡ് സ്റ്റോൾമാൻ. കമ്പ്യൂട്ടറിന്റെ പിതാവ് ചാൾസ് ബബേജ്, കമ്പ്യൂട്ടർ സയൻസിന്റെ പിതാവ് അലൻ ട്യൂറിംഗ്, WW ടിം ബെർണേഴ്സ്ലി, മൗസ് ഡഗ്ലസ് എംഗൽബർട്ട്, ഇമെയിൽ റേ ടോമിൻസൺ, ഫ്രീ സോഫ്റ്റ്വെയർ റിച്ചാർഡ് സ്റ്റോൾമാൻ. ഓക്കെ, അപ്പോൾ ഇത്രയാണ് ഞാൻ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. എല്ലാവർക്കും ഈ വീഡിയോ ഇഷ്ടപ്പെട്ടുവെങ്കിൽ നിങ്ങളുടെ ഫ്രണ്ട്സിന് നിങ്ങളത് ഷെയർ ചെയ്യണം. ഏറ്റവും ബേസിക് ആയിട്ടുള്ള നോളജാണിത്. ഇത്ര എന്തായാലും ഒരു സ്റ്റുഡൻ്റ് അറിഞ്ഞിരിക്കേണ്ട കാര്യമാണ്. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കണ്ട. ഓക്കെ, താങ്ക് യു.